രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമഃ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാദിദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് 7ാമത്തെ അധ്യായമാണ് തുടങ്ങാൻ പോകുന്നത് അല്ലെ. യോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതെ, ഇന്ന് ഞങ്ങക്ക് സത്സംഗം ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണോ ഇത്രയും ആളുകളുടെ സ്ട്രെങ്ത് ഇത്രയും കുറവെന്ന്? ഇന്ന് രാധാഷ്ടമി ആയതുകൊണ്ടാണോ? എല്ലാവരും ടെമ്പിളിൽ പോയിരിക്കുകയാണോ? ശരി, ഞാൻ ഇത്ര ദിവസം നമ്മൾ ക്ലാസ് എടുക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ക്ലാസ് നമ്മൾ വേണ്ടാന്ന് വെക്കായിരുന്നു. പറയാം. എന്നാലും ഇന്ന് രാധാഷ്ടമി നല്ലൊരു ദിവസമാണ് അല്ലെ. രാധാഷ്ടമി എന്ന് പറഞ്ഞാൽ എന്താണ്? രാധാദേവിയുടെ ജനന ദിവസമാണ്. ഇപ്പൊ ഹാഫ് ഡേ നമ്മള് ഫാസ്റ്റിംഗ് ആണ് പറയുക. 12 മണി വരയ്ക്കും. അതിനുശേഷം ഭക്ഷണം കഴിക്കാം എന്നാണ്. സാധിക്കുന്നവർക്ക്, ഹെൽത്ത് ഓക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഫാസ്റ്റിംഗ് ഇരിക്കാം. അങ്ങനെയാണ് പൊതുവെ പറയുക കേട്ടോ. അപ്പൊ എന്തായാലും ഒരു രാധാ അഷ്ടമിയുടെ ഒരു ദിവസം നമ്മൾക്ക് നന്നായിട്ട് ഭക്തിയോഗം നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ഇതുവരെ ആദ്യത്തെ 6 ചാപ്റ്റർ എന്തായിരുന്നു? കർമ്മയോഗ ആയിരുന്നു അല്ലെ. അപ്പൊ കർമ്മയോഗത്തിൽ എന്താ പറഞ്ഞത്? വിവിധ മെത്തേഡുകൾ, പല രീതികൾ ഭഗവാനിലേക്ക് എത്താനുള്ളത് നമ്മൾ പറഞ്ഞു. കർമ്മയോഗം പറഞ്ഞു. ആദ്യം എങ്ങനെയാണ് നമ്മളുടെ സാധാരണ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? മൃഗങ്ങളുടെ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ എലിവേറ്റ് ചെയ്ത് പോയി ഒരു വിശുദ്ധ സത്വാവസ്ഥയിലേക്ക് എത്തി ഭാവ പ്രേമ സ്റ്റേജിലേക്ക് എത്താം എന്നുള്ളതാണ്. പല മെത്തേഡുകളാണ് നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ പഠിച്ചത്. ആദ്യം എന്താ പറഞ്ഞത്? കർമ്മയോഗത്തിൽ എന്താ നമ്മൾ ആദ്യം പഠിച്ചത്? നമ്മുടെ ആദ്യം എന്താണ്? സകാമകർമ്മമാണ്. നമ്മളെ കർമ്മങ്ങളൊക്കെ എന്താണ്? നമ്മൾക്ക് സാധിക്കണം എന്നുള്ളതുകൊണ്ട് അവിടെ ഭഗവാന്റെ ഒരു കണക്ഷനേ വരുന്നില്ല അല്ലെ. ഭഗവാനെ നമ്മൾ മറന്നു പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? നമ്മള് എന്ന് പറയുന്നത് ഈ പുറത്ത് കാണുന്ന ശരീരമല്ല, അതിനുള്ളിലുള്ള ആത്മാവാണ്. അതാണ് ആദ്യത്തെ രഹസ്യമായിട്ടുള്ള അറിവ് നമ്മളെ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലെ എന്താണ് ഭഗവത്ഗീത പ്രതിപാദിക്കുന്ന 5 വിഷയങ്ങൾ അത് ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പരമാത്മാവ്, ജീവാത്മാവ്, പ്രകൃതി, പിന്നെ ഈശ്വര, ജീവ, പ്രകൃതി, കർമ്മം, കാലം. ഇതാണ് 5 വിഷയം കേട്ടോ. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ ഇതിപ്പോ ലെവൽ 2 ആണ്. എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈശ്വര, ജീവ എന്ന് പറയുന്നതാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? പ്രകൃതി, കാലം, കർമ്മം. ഇതാണ്
എന്താണ് ഭഗവത്ഗീത പ്രതിപാദിക്കുന്ന ഈ 5 വിഷയങ്ങൾ, ഈ 5 വിഷയങ്ങളുടെ ഒരു എന്താണ് പൂർണ്ണ വിസ്തരിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ ഭഗവത്ഗീത ചെയ്യുന്നത്, അതിൽ ഓരോന്നും. അപ്പൊ ഈശ്വരൻ, അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ജീവാത്മാവാണ് നമ്മള്. അതിൽ ജീവാത്മാവ് എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ശാശ്വതാംശമാണ്, അല്ലെ? അതുപോലെ തന്നെ എന്ത് പറഞ്ഞു? ആത്മാവിന്റെ വലിപ്പം എത്രയാണെന്നാണ് പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 1/10,000 കേശാഗ്രത്തിന്റെ 10,000-ൽ ഒരംശം. ഒരംശമാണ് അല്ലെ? ഒരു തലമുടി 4 ഇഴയുടെ 1/10,000-ലെ ഒരംശമാണ് എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇത് അതൊക്കെ നമ്മൾ പഠിച്ചു, ഈ കർമ്മയോഗത്തിൽ നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങളാണ്. പിന്നെ എന്ത് പറഞ്ഞു? ഈ ആത്മാവിനോടൊപ്പം സാക്ഷിയായിട്ട് എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ആരുണ്ട്? പരമാത്മാവുണ്ട് എന്ന് പറഞ്ഞു. ചതുർബാഹുരൂപത്തിൽ ഭഗവാൻ ഉണ്ടെന്ന് പഠിച്ചു, അല്ലെ? പിന്നെന്താണ് നമ്മൾ പഠിച്ചത്? പിന്നെന്താണ് നമ്മൾ അവിടെ പറഞ്ഞത്? ഈ പ്രകൃതി, അതിന്റെ നമ്മളുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മുടെ ശരീരം എന്ന് പഠിച്ചു, അല്ലെ? അത് അതിലെ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെന്താണ് നമ്മൾ പഠിച്ചത്? ഇനി പ്രകൃതിയെ കുറിച്ചിട്ട് നമ്മൾ ഇനി വിസ്തരിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇനി ഭക്തിയോഗത്തിൽ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? ഏതൊക്കെ തരത്തിലാണ് ഭഗവാനിലേക്ക് എത്തേണ്ടത്? അപ്പൊ ആദ്യം എന്താ പറഞ്ഞത്? നമ്മുടെ കർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനെ മറന്നു പോയിക്കൊണ്ട് നമ്മളാണ് നമ്മളുടെ എല്ലാ പ്രവർത്തികളുടെയും കാരണവും അതിന്റെ എന്താ പറയുക, ഒരു എൻജോയർ എന്ന് പറയുന്നത്. അതായത് അതിനെ ആസ്വദിക്കേണ്ടത് നമ്മളാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത് ഇപ്പോ, ഭഗവാനെ കുറിച്ച് മറന്നിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ പൊസിഷൻ എന്താണ്? ഭഗവാന്റെ സേവകൻ മാത്രമാണ്, ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മള്. പക്ഷെ ഇവിടെ ഈ ഭൂലോകത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ ഭൗതിക പ്രകൃതിയിലെ 3 പ്രകൃതി ഗുണങ്ങള് നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് നമ്മളെ ഭഗവാനും നമ്മളുമായിട്ടുള്ള ആ ബന്ധം മറന്നു പോയിരിക്കുകയാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? പുനഃസ്ഥാപിക്കണം. അപ്പൊ പുനഃസ്ഥാപിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. എന്താണ് ആദ്യ കർമ്മയോഗം പറഞ്ഞു? എന്താ പറഞ്ഞത്? ആദ്യം എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. ആദ്യം നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്താ ചെയ്യേണ്ടത്? അതിലെ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവകൻ മാത്രമാണ്, എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്, നമ്മളുടേതായിട്ട് ഒന്നുമില്ല ഈ പ്രകൃതിയില്, ഈ ലോകത്ത്. അതുകൊണ്ട് എല്ലാ പ്രവൃത്തികളും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്കായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അതിന്റെ പല മെത്തേഡാണ് പറഞ്ഞത്, അല്ലെ? നമ്മൾ ജ്ഞാനയോഗം പറഞ്ഞു, അഷ്ടാംഗയോഗമാണ് നമ്മൾ അവസാനം പഠിച്ചത്. യമ, നിയമ അതെല്ലാം പഠിച്ചു, അല്ലെ? അപ്പൊ ഇത് ഇനി എന്താണ് പറയുന്നത്? ഇതിൽ അവസാനം എന്താ പറഞ്ഞത്? 6ാമത്തെ അധ്യായത്തില് യോഗീനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയയുക്ത തമോമദഃ എന്നുള്ളതായിരുന്നു അവസാനത്തെ 6ാമത്തെ ചാപ്റ്റർ, അവസാനത്തെ ശ്ലോകം എന്ന് പറയുന്നത്. അതിലെന്താ പറയുന്നത്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട യോഗി എന്ന് പറയുന്നത് എല്ലാം ഭഗവാൻ വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആള്. യോഗ പരിശീലനം ചെയ്യണം. യോഗ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസിന് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യുന്നതല്ല, ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ കൊണ്ടുവരാനുള്ള പരിശീലനം എന്നാണ് അർത്ഥം. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ അത് എങ്ങനെ നമ്മൾക്ക് ആ പരിശീലനം ചെയ്യാം? ഭക്തിയോഗത്തിൽ കൂടി. അപ്പൊ ആ ഭക്തിയോഗം, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറയും ഭക്തിയോഗം ചെയ്യണമെന്ന്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഭക്തി? അപ്പൊ ഭഗവാൻ നമ്മളുമായിട്ടുള്ള കണക്ഷൻ എന്താണ്? അതൊക്കെയാണ് നമ്മൾ ഇനി 7ാമത്തെ അധ്യായം മുതൽ പഠിക്കാൻ തുടങ്ങുന്നത്. അതിന് എന്താ പറയുന്നത്? ജ്ഞാന യോഗം എന്നാണ്. ജ്ഞാനെന്ന് പറഞ്ഞ എന്താണ്? അറിവ്. അപ്പൊ നമ്മൾ ആ അറിവിനെ പ്രാക്ടിക്കലായിട്ട് വിശകലനം ചെയ്യുന്നതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മള് കെമിസ്ട്രി ലാബിലോ ഫിസിക്സ് ലാബിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെ? സ്കൂളുകളിൽ പഠിക്കുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ തിയറി പഠിക്കും, അത് കഴിഞ്ഞിട്ട് എന്താണ് അതിന്റെ പ്രാക്ടിക്കൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ലാബിൽ പോയിട്ട് ചെയ്ത് നോക്കും. എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇപ്പൊ എന്താണ് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വാട്ടർ, വെള്ളം ഉണ്ടാവുന്നു, നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന്റെ കറക്റ്റ് പ്രൊപ്പോർഷനിൽ നമ്മൾ അതെടുത്ത് ഒരു കെമിക്കൽ ലാബിൽ പോയി കഴിഞ്ഞിട്ട് അതിനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ വെള്ളം വരുന്നുണ്ടോ എന്ന് നമ്മൾ പ്രൂവ് ചെയ്യാണ് അത്. അപ്പൊ നമ്മൾക്ക് മനസ്സിലായി, ഓക്കെ, ആ തിയറി പറഞ്ഞത് കറക്റ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് തിയറിറ്റിക്കൽ. അപ്പൊ നമ്മൾ പറയും പരമദിവ്യോത്തമപുരുഷനാണ് ഭഗവാൻ എന്നുള്ളതെല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ഉള്ള മാർഗം എന്താണ്? ഹരകൃഷ്ണ മന്ത്രം നിങ്ങൾ ജപിക്കൂ, അതുപോലെ ഭഗവാന് പ്രസാദം അർപ്പിക്കൂ, ഇതൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നു. അത് നമ്മൾ ചെയ്ത് നോക്കണം, അല്ലെ? ഇത് നമ്മൾ ബാക്കിയുള്ളവരോടൊക്കെ എല്ലാവരോടും പറയും, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ എഫക്റ്റ് എന്നുള്ളത് നമ്മൾക്ക് അറിയണ്ടേ? അപ്പൊ അതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനത്തിനെ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് വിജ്ഞാനം എന്ന് പറയുന്നത് കേട്ടോ.
ശ്രീ ശ്രീരാധാ ഗോവിന്ദ് കി ജയ്. പ്രഭാത് കി ജയ്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയാ സക്തമന പാർത്ഥ യോഗം യുഞ്ജൻ മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ എന്താ പറയുന്നത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കണം. അപ്പൊ ഭഗവാനെ എന്താ പറയാ, പൂർണ്ണമായും ഭഗവാൻ ആരാണെന്ന് പൂർണ്ണമായിട്ട് അറിയണം. ആദ്യത്തെ കാര്യം എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ. പിന്നെന്താ വേണ്ടത്? എന്നിട്ട് ഭഗവാനിൽ പൂർണ്ണമായും മനസ്സർപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പരിശീലിക്കുമ്പോഴാണ് സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമാകുന്നത് കൊണ്ടേ പരമസത്യം എന്നെന്ന് പൂർണ്ണമായും അറിയാൻ കഴിയൂ. കാരണം ഇപ്പൊ എന്താ പറയാ, ഒരാൾക്ക് ഇപ്പോ എന്താ പറയാ, നമ്മളുടെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മള് ചോദിക്കുകയാണ് നാസയിൽ എന്തൊക്കെയാ നടക്കുന്നത്, മേ ബി പഠിച്ചറിയുമുണ്ടായിരിക്കാം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ പ്രൊസീജിയർ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ പറയാൻ സാധിക്കില്ല. കാരണം അവര് എന്റെ കാര്യം ഒരു ഡിഫറെന്റ് ഫീൽഡിലാണ് ഇരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നാസയിലത്തെ ഒരു സയന്റിസ്റ്റിനോട് പോയി ചോദിക്കണം അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ. കറക്റ്റ് അല്ലേ പറയുന്നത്? അതായത് പൂർണ്ണമായിട്ടുള്ള ഒരു അറിവുള്ള ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാലാണ് അതിനെ പറ്റിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഇത് നമ്മൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാൻ തന്നെ പറയണം അല്ലെ. എന്നെ കുറിച്ച് ഞാൻ പറഞ്ഞാലല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്പൊ ക്ലാസ് എടുക്കാനായിട്ട് എല്ലാ ദിവസവും ഒരു മണിക്കൂർ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ എന്നെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്, ഞാൻ ഇന്നമാരെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ആ മാതാജി ഇന്നമാരെയാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് വரைക്കും ഞാൻ ആരാണെന്നോ എവിടെ നിന്നാണോ ഞാൻ സംസാരിക്കുന്നത് ഒന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലെ. അതുപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാൻ സ്വയം നമ്മൾക്ക് മനസ്സിലാക്കി തരണം ആരാണെന്ന്, ഭഗവാനാണെന്ന്. അപ്പൊ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമായിരിക്കുന്നത് കൊണ്ട് പരമസത്യം എന്തെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണനിൽ സർവ്വ വിഭൂതികളും തികഞ്ഞിട്ടുണ്ട്. അതെല്ലാം അറിയാം അല്ലെ. ഭഗവാന്റെ 6 ഗുണങ്ങളെ, വിഭൂതികൾ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോ ആ കൃഷ്ണനിൽ എല്ലാ വിഭൂതികളും പൂർണ്ണമായിട്ടും ഉണ്ട്. പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ എന്നാണ്. പൂർണ്ണവും ശാസ്ത്രാനുസൃതവുമായ ജ്ഞാനം കൃഷ്ണനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് പൂർണ്ണമായിട്ടുള്ള അറിവ്. കാരണം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഭഗവാന് മുമ്പൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ആദ്യ പുരുഷനാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഒരാൾക്കാണ് എല്ലാത്തിനെ കുറിച്ചും അറിവുണ്ടാവുക. അപ്പൊ അതാണ് പറയുന്നത്. കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാവും. അപ്പൊ എന്താ പറയുന്നത്? പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണബോധം മുതിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ടും ഒരാൾക്ക് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയൂ. അപ്പൊ ഇനി ആരിൽ നിന്ന് കേൾക്കണം? ഒന്നിലും കൃഷ്ണനെ ഭഗവാൻ സ്വയം പറയണം, അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആരെങ്കിലും നമ്മളോട് പറയണം. കറക്റ്റ് അല്ലേ? ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും, എന്നെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്ത ഒരാളിൽ നിന്ന് വേണം നമ്മൾ കേൾക്കണമെങ്കിൽ. അപ്പോ എന്താ വേണ്ടത്? ഒരു എയ്തർ വന്നിട്ട് ഭഗവാൻ സ്വയം പറയണം, അല്ലെങ്കിൽ ഭഗവാന്റെ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ള ആ ശിഷ്യ പരമ്പരയിൽ വന്ന ശുദ്ധഭക്തന്മാരാരെങ്കിലും നമ്മൾക്ക് പറഞ്ഞു തരണം. കൃഷ്ണാബോധ യോഗാനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെക്കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഇത് നമ്മള് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ എന്താണ്? അഷ്ടാംഗ യോഗത്തിലാണെങ്കിൽ ആ സമാധി ലെവലെത്തിയിട്ട് ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? എല്ലാത്തിനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെ കുറിച്ചുള്ള അറിവായി. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓരോന്ന് വരുന്നത്. ഈ 5 കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ ഈശ്വര, ജീവ, പ്രകൃതി, കാലം, കർമ്മം, ഇതെല്ലാം ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പൊ ഓരോ കാര്യങ്ങളെ കുറിച്ചുമുള്ള അറിവും തനിയെ നമ്മൾക്ക് ലഭിക്കും. അതിനുവേണ്ടി ഓരോന്നിനു വേണ്ടി തനിയെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യ ശേഷതഃ യജ്ഞാത്വാനേക ഭൂയോ അന്യജ്ഞാതവ്യമവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായും വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണം എന്നാണ് ആദ്യം പറഞ്ഞത് അല്ലെ. അറിഞ്ഞിട്ട് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ അർജുനന്
ഭഗവാനെ കുറിച്ച് പറയാൻ തുടങ്ങുകയാണ്. നമ്മൾക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരവസരമാണ് അത്, അല്ലെ? അപ്പൊ എന്താ പറയുന്നത്? വൈഷയിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ലോകത്തിലുള്ള ജ്ഞാനം, അതായത് ഭൗതിക താല്പര്യങ്ങൾ, നമ്മൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, അതിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ്. ഇനി അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായും വിശദീകരിച്ചു തരാം. ഇനി അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ആത്മീയ ലോകത്തെ കുറിച്ചുള്ള ജ്ഞാനം, എങ്ങനെയാണ് ഈ ലോകത്തിൽ നമ്മൾ സൃഷ്ടികൾ വന്നത്, നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു, അങ്ങനെയുള്ള അതിനെക്കുറിച്ചുള്ള ജ്ഞാനം, അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാൻ പൂർണ്ണമായിട്ടും വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറൊന്നും അറിയേണ്ടതായിട്ടില്ല. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ എന്താണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്? ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിനെയും ഉറവിടത്തിനെയും. അപ്പൊ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചം, നമ്മൾ കാണുന്നത് എല്ലാം ഭൗതിക പ്രകൃതിയാണ്. നമ്മളുടെ ഈ സ്ഥൂല ശരീരവും ഈ സൂക്ഷ്മ ശരീരവും എല്ലാം ഭൗതിക പ്രപഞ്ചത്തിൽ പെട്ടതാണ്. ഓക്കെ, അതിന് പിന്നിലുള്ള ചേതന, നമ്മളുടെ ഉള്ളിൽ ഇപ്പൊ നമ്മുടെ ഒരാളുടെ ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ എന്താണ്? ആ സ്ഥൂല ശരീരത്തിന് സൂക്ഷ്മ ശരീരത്തിന് ഉള്ളിൽ ആരുണ്ട്? ഭഗവാന്റെ ശാശ്വതാംശമായിട്ടുള്ള നമ്മളുണ്ട്, ഓരോരുത്തരും ഉണ്ട്, അല്ലെ? അതാണ് ചേതന എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഈ രണ്ടിന്റെയും ഉറവിടം എവിടെ നിന്നാണ് വരുന്നത്? അത് ഭഗവാനാണ് സൃഷ്ടിച്ചത്. ആ ഭൗതിക പ്രകൃതി വരുന്നുണ്ട്, ഇവിടെ ജീവാത്മാവ് വരുന്നുണ്ട്, പരമാത്മാവ് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പം ഇതിനെ എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവാണ് എന്ന് പറയുന്നത് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഇനി ഭഗവാനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമാണ് സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയൂ. എല്ലാത്തരം അറിവിന്റെയും ഉറവിടവും സർവത്തിനും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. അപ്പൊ അതിന് എന്ത് വേണം? എല്ലാത്തിനും അറിവിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണ്. സർവത്തിന്റെ കാരണബോധനും ഭഗവാൻ തന്നെയാണ്. വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏകലക്ഷ്യം എന്നാണ് ഭഗവാനാണ്. ഇതൊക്കെ അറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടാവണം. സർവ്വകാരണങ്ങൾക്കും കാരണം എന്തെന്ന് അറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, പിന്നെ അറിയാനൊന്നും ബാക്കിയില്ല. വേദങ്ങളിൽ മുണ്ടകോപനിഷത്ത് 1:3 പറയുന്നു. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? സർവ്വകാരണങ്ങൾക്കും കാരണം ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദ വിഗ്രഹഃ അനാദിരാദിർ ഗോവിന്ദഃ സർവകാരണ കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ഈശ്വരനാണ്. ഈശ്വരഃ പരമഃ സച്ചിദാനന്ദ വിഗ്രഹഃ. അനാദി, എല്ലാ കാരണത്തിനും കാരണമാരാണ്? ഭഗവാനാണ്. ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയാൻ ബാക്കിയില്ല. എല്ലാ അറിവും പൂർണ്ണമാണ് എന്നാണ് എന്തിൽ പറയുന്നത്? മുണ്ടകോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിമ്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. എന്താ പറയുന്നത്? ആയിരക്കണക്കിന് ആളുകൾ, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാം അഭിസിദ്ധാനാം കശ്ചിമ്മാമേത്തി തത്വതഃ. എന്താ പറയുന്നത്? മനുഷ്യാനാം സഹസ്രേഷു, സഹസ്രം എന്ന് പറഞ്ഞ എന്താണ്? 1000. ആയിരക്കണക്കിന് മനുഷ്യരില് ഒരാൾ പൂർണ്ണത നേടാൻ ശ്രമിച്ചേക്കാം. പൂർണ്ണത എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ശ്രമം. ആ പൂർണ്ണത നേടാനായിട്ട് ശ്രമിച്ചേക്കാം. അങ്ങനെ ശ്രമിക്കുന്നവരില്, ആ പൂർണ്ണത നേടിയവരില് ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാൻ കഴിയുന്നവര് വളരെ ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവുള്ളൂ ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അത് എത്ര റെയർ ആണ് എന്ന് ആലോചിക്കണം നമ്മള്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ വയ്യ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാൻ നമ്മൾക്ക് റിവീൽ ആവുള്ളൂ, കാണിക്കുള്ളൂ. നമ്മൾക്കിപ്പോ ഇവിടെ ഈ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഈ ഭഗവത്ഗീത നിങ്ങൾക്ക് പഠിക്കാൻ ഇവിടെ വന്നിരിക്കാനുള്ള ഒരു യോഗം ഉണ്ടെങ്കിൽ അതും ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല, ഭഗവത്ഗീത കേൾക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ മാത്രം ഒരു തവണ പോലും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം എന്താ പറയുന്നത്? ഭഗവാനെ അപ്പൊ ഏതോ പുണ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാവാം, ഈ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാവാം. ആ ഗുരുവിന്റെ ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ വയ്യ. ഇപ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കൂ,
ഇപ്പൊ നമ്മള് എന്താണ് ഫിൽട്ടർ ചെയ്ത് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിലും എല്ലാവരും നമ്മൾ ജോയിൻ ചെയ്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിലെ പകുതി പേരാണ് ഇവിടെ ജോയിൻ ചെയ്യണത്. കാരണം മറ്റുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ ഇവിടെ വന്നിരിക്കാനും നമ്മൾക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മളുടെ ഒരു സ്റ്റെപ്പ് നമ്മൾ വേണം. നമ്മുടെ ഒരു പ്രയത്നം, നമ്മുടെ ഭാവം, ഭഗവാനോടുള്ള ഭാവം, അതിൽ കുറച്ചെങ്കിലും ഉണ്ടെങ്കിലാണ് ആ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ വയ്യ. അതാണ് പറയുന്നത്, മനുഷ്യാനാം സഹസ്രേഷു. എത്രയോ ആൾക്കാർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു കാലെടുത്ത് വെക്കും, അത് കഴിഞ്ഞാൽ അവർ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ എങ്ങനെയെങ്കിലും അടുത്ത ജന്മങ്ങൾ കൊണ്ടാവാം, ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഭഗവാൻ തിരിച്ചവരെ കൊണ്ടുവരും. കാരണം ഒരു തവണ ഈ ഒരു പാത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ തിരിച്ചവരെ ഇതിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. മേ ബി ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കാം, അറിയില്ല, അത് അവരുടെ യോഗമാണ്. അപ്പോൾ ഒരു തവണ എടുത്തു വെച്ച കാല് ഒരിക്കലും നിർത്താതിരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഒരു എഫർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുറച്ചൊരു എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകഷ്ടയത്രേ കൃഷ്ണൻ. സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ സർവ്വവ്യാപിയായ കൃഷ്ണന്റെ അചിന്ത്യങ്ങളും ദിവ്യങ്ങളുമായ ഗുണങ്ങളുടെ പ്രഭാവം, ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇവിടെ 6 ഗുണങ്ങളാണ് കൊടുത്തത് കേട്ടോ. ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധഭക്തന്മാർക്കേ കഴിയൂ. അപ്പൊ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഭഗവാന്റെ ആ എല്ലാ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അദ്ദേഹത്തിന്റെ ആ സൗന്ദര്യം, ഐശ്വര്യം, യശസ്, ഇതിനൊക്കെ കുറച്ചെങ്കിലും പൂർണ്ണമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ഇവൻ ഏറ്റവും വൈഷ്ണവാനാം യഥോ ശംഭു എന്നാ പറയുക, ശിവദേവനാണ് പറയുക. പക്ഷെ അവർക്ക് പോലും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ എവിടെയാണ്? സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവ്വം തന്നെ സേവിക്കുന്നവർ ഇതിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. ഭക്തിരസാമൃത സിന്ധു 1:2-234. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിൽ എന്താ പറയുന്നത്? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ തന്നെ ആരാണ് ഭഗവാൻ എന്നുള്ളത് കാണിച്ചു കൊടുക്കും. ആ ഒരു ഫീലിംഗ് നമ്മൾക്ക് കിട്ടും. നമ്മൾ ഓരോ സന്ദർഭത്തിലും ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണത്, നമ്മുടെ കൂടെ എപ്പോഴും ഭഗവാനുണ്ട്. വേറെ ആരെക്കാളും കൂടുതൽ നമ്മുടെ കൂടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഭഗവാൻ കൂടെയുള്ള മാതിരി ഒരു ഫീലിംഗ് നമ്മൾക്ക് തരും ഭഗവാൻ എന്നാണ് പറയുന്നത്. ശുദ്ധഭക്തി വരുമ്പോ അതിങ്ങനെ ഭഗവാന് കരുണ തോന്നിയിട്ട്. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യമുള്ള ആൾക്കാരാണ്. അറ്റ്ലീസ്റ്റ് കുറച്ച് കരുണ ഭഗവാന് കിട്ടിയത് കൊണ്ടല്ലേ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ വന്നിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഭൂമിരാപ്പോനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ എന്താണ്? പഞ്ചഭൂതങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്താണ് പറഞ്ഞത്? ഈശ്വരനെ ഇപ്പൊ പ്രകൃതി എന്ന് പറഞ്ഞല്ലോ. പ്രകൃതി എന്ന് പറയുന്ന സെക്ഷനെ പറ്റിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈ 5 വിഷയങ്ങളില് ഭൗതിക പ്രകൃതി എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭൂമിരാപ്പോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹംകാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടഥ. ഇപ്പൊ എന്താ പറയുന്നത്? ഭൂമി ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇത് ആദ്യത്തെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശമാണ്. പിന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരം ഉണ്ടാക്കിയിട്ടുള്ള 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്: മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഇതാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. എന്താണ്? ഇതെല്ലാം അടങ്ങിയതാണ്. അപ്പൊ ഈ പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും എന്നാണ് പറയുന്നത്. അതാണ് ഏത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് പിന്നെ അതിന്റെ കൂടെ എന്താ ചേരുന്നത്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. തന്നില്ലേ? അതെ. അപ്പൊ ഇനി നമ്മള് കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് കഴിഞ്ഞ തവണ പഠിച്ചതായിരിക്കും. നമ്മുടെ സൃഷ്ടിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മുടെ ആദ്യത്തെ ചതുർവ്യൂഹം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ആദ്യത്തെ വ്യൂഹം എന്ന് പറയുന്നത് ഭഗവാന്റെ കൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്നതാണ്. അല്ല മാത് ആദ്യത്തെ ചതുർവ്യൂഹം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഹരേ കൃഷ്ണ, അതന്നെ, അതാണ് ആദ്യത്തെ ചതുർവ്യൂഹം. ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് തുടങ്ങുക.
അപ്പൊ ഏറ്റവും ആദ്യം വരുന്നത് എന്താണ് വരുന്നത്? ഭഗവാൻ ബലരാമനായിട്ട് വിസ്തരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണം എന്ന് പറയുന്നത് ബലരാമനാണ്. ഓക്കെ, അപ്പൊ ആ ബലരാമന്റെ ഇതിൽ നിന്നാണ് നമ്മുടെ ആദ്യത്തെ ചതുർവ്യൂഹമായിട്ടുള്ള എന്താണ് വാസുദേവൻ, സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നുള്ളത് വരുന്നത്. അപ്പൊ ഇത് ഗോലോക വൃന്ദാവനത്തിലാണ്. ഓർമ്മയുണ്ടല്ലോ അല്ല? ഇങ്ങനെ കണക്ട് ചെയ്ത് പോണം കേട്ടോ. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലല്ലേ ഭഗവാൻ ഉള്ളത്, കൃഷ്ണൻ ഉള്ളത്. അപ്പൊ കൃഷ്ണനിൽ നിന്ന് ബലരാമൻ വരുന്നു. കൃഷ്ണനും ബലരാമനും ഉള്ളത് ഗോലോക വൃന്ദാവനത്തിലാണ്. അപ്പൊ ഇങ്ങനെയായിട്ട് നിങ്ങൾ എളുപ്പമാണ് നിങ്ങൾക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വസുദേവൻ സംഘർഷണൻ വന്നുല്ലോ. ആദ്യത്തെ ചതുർവ്യൂഹത്തിൽ സംഘർഷണൻ ഉണ്ടല്ലോ. ആ സംഘർഷണൻ എന്ന് പറയുന്നത് ബലരാമന്റെ രൂപമായിട്ട് തന്നെയാണ് പറയുക. ആ സംഘർഷണിൽ നിന്നാണ് നാരായണ രൂപം വരുന്നത്. അതാണ് നമ്മൾ വിഷ്ണു രൂപമായിട്ട്, ഏറ്റവും ആദ്യത്തെ വിഷ്ണു രൂപമായിട്ട് നമ്മൾ പറയുക നാരായണ രൂപമാണ്, ചതുർബാഹു രൂപത്തിലുള്ളത്. അപ്പൊ ആ നാരായണ രൂപത്തിൽ നിന്ന് അവിടെ നിന്നാണ് നമ്മൾ വൈകുണ്ഠ ലോകങ്ങൾ തുടങ്ങുന്നത്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത വിസ്തരണം എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? വൈകുണ്ഠത്തിൽ നിന്നാണ്, ഗോലോക വൃന്ദാവനത്തിൽ നിന്നല്ല. രണ്ടാമത്തെ ചതുർവ്യൂഹം എന്ന് പറയുന്നത്. അപ്പൊ ആ നാരായണനിൽ നിന്നാണ് വീണ്ടും ഇതന്നെ സെയിം ആണ്. വസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, രണ്ടാമത്തെ ചതുർവ്യൂഹം വരും. ആ രണ്ടാമത്തെ ചതുർവ്യൂഹത്തിലെ ഈ സംഘർഷണൻ പറയുണ്ടല്ലോ, അതിനും ആ സംഘർഷൻ മഹാസംഘർഷൻ എന്നാണ് പറയുക. ഓക്കെ, ആ മഹാസംഘർഷനിൽ നിന്നാണ് നമ്മളുടെ ഏത് 3 വിശ്വരൂപങ്ങൾ വരുന്നത്. മനസ്സിലായോ? മനസ്സിലായോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. അപ്പൊ ഈ രണ്ടാമത്തെ, അപ്പൊ ഇനി എന്താണ്, അവിടെ നിന്നാണ് കാരണോദക സായി വിഷ്ണു വരുന്നത്. ഈ മഹാസംഘർഷന്റെ ഇതുണ്ടല്ലോ, അതിൽ നിന്നാണ് കാരണോദക സായി വിഷ്ണു. അപ്പൊ കാരണോദക സായി വിഷ്ണു എന്ന് പറയുന്നത് കാരണോഷ്യൻ എന്ന് പറയുന്നതിലാണ് നമ്മുടെ ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിൽ ഒരു ബൗണ്ടറി ഉണ്ട്. അപ്പം അതെങ്ങനെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, ഈ ആത്മീയ ലോകത്തിന്റെ ഒരു കാൽഭാഗം മാത്രമാണ് നമ്മുടെ ഭൗതിക ലോകം വരുന്നത്. അപ്പൊ എങ്ങനെയാണ് അത് വേർതിരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ മഹാതത്വം എന്ന് പറയും. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ 8 മൂലകങ്ങളാണുള്ളതെന്ന് ഭൗതിക ഇതിൽ പറഞ്ഞില്ലേ. അതിന്റെ കൂടെ എന്തൊക്കെ വരും? നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ വരും, കർമ്മേന്ദ്രിയങ്ങൾ വരും, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ വരും. അപ്പൊ എത്രയായി? 15ഉം 8 23 ആയില്ലേ. പിന്നെ 3 പ്രകൃതി ഗുണങ്ങൾ. ഇതെല്ലാം ചേർന്നിട്ടാണ് ഈ മഹാതത്വം എന്ന് പറയുന്നത്. ഓക്കെ, അത് ശരിക്കും ആ പ്രകൃതിയിൽ അങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യും? സൃഷ്ടിയുടെ സമയത്തിന് ഇതിനെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ അതായത് അതിനു മുമ്പ്, സൃഷ്ടിക്ക് മുമ്പ് അത് ചെതറിക്കിടക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുവരികയാണ് സൃഷ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചെതറിക്കിടക്കുന്ന രീതിയിലുള്ളത് അതിനെ അൺമാനിഫെസ്റ്റഡ് എന്ന് പറയുന്നത്, അതിനെയാണ് പ്രധാന എന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്നിട്ട് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോൾ അതിനെ പറയുന്നതാണ് മഹാതത്വം എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹാതത്വം എന്നുള്ളതാണ് ഒരു ക്ലൗഡ് മാറി നമ്മളുടെ ആത്മീയ ലോകത്തിനും ഭൗതിക ലോകത്തിനും ഇടയ്ക്ക് ഒരു ബോർഡർ ആയിട്ട് കിടക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് ഒരു എന്താ പറയാ, ഒരു കറുത്ത ആവരണം മാറിയാണ് ഈ മഹാതത്വത്തിനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ആത്മീയ ലോകത്തിലെ വെളിച്ചമൊന്നും ഈ ഭൗതിക ലോകത്തേക്ക് വരില്ല, ഈ ആവരണം കാരണം, മഹാതത്വത്തിന്റെ ആവരണം കാരണമുണ്ട്. ഈ മഹാതത്വത്തിന്റെ താഴെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് കിടക്കുന്നത്. മനസ്സിലായോ? അപ്പം ഈ ആദ്യത്തെ ഇതിൽ അപ്പൊ എന്നിട്ട് എന്താ ഉണ്ടാവുന്നത്? ഈ കാരണോദക സായി വിഷ്ണു കാരണോഷ്യനിലുള്ളതാണ്. അപ്പൊ കാരണോഷ്യനിൽ വന്നിട്ട് എങ്ങനെയാണ് കാരണോദക സായി വിഷ്ണു ഗർഭോദക സായി വിഷ്ണു നമ്മൾ തിരിച്ചറിയുന്നത്? കാരണോദക സായി വിഷ്ണുവിന്റെ ശരീരത്തിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് ലക്ഷ്മിയെ നമ്മൾ കാണില്ല. ഓക്കെ, അപ്പം ആനന്ദശേഷനും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് കാരണോദക സായി വിഷ്ണു ഉള്ളത്. അപ്പൊ കാരണോദക സായി വിഷ്ണുവിന്റെ ഓരോ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് നമ്മള് ശ്വാസം ഇടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഓരോ പ്രപഞ്ചങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ എത്ര ശരീരത്തിന് എത്ര ഹോൾസ് ഉണ്ടോ അത്രയും പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഓരോ ഓരോ പുറത്തേക്ക് ശ്വസിക്കുന്ന സമയത്ത്, ഉച്ഛ്വാസ സമയത്താണ്. അപ്പൊ അത്രയും എന്നിട്ട് എന്തുണ്ടാവും? ഈ പ്രപഞ്ചങ്ങൾ മുഴുവൻ ആ കാരണോഷനില് ബബിൾസ് മാറി കിടക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ഈ എന്താ ഉണ്ടാവുക? ഈ പ്രപഞ്ചങ്ങളുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കാരണോദക സായി വിഷ്ണുവിന്റെ വിസ്തരണമായിട്ടുള്ള ഗർഭോദക സായി വിഷ്ണു വരികയാണ്. അപ്പൊ ഗർഭോദക സായി വിഷ്ണു അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ഗർഭോദക സായി വിഷ്ണുവിന്റെ കൂടെയാണ് ലക്ഷ്മി ദേവി ഉള്ളത്. ഓക്കെ, അവര് ഉള്ളിലേക്ക് ഈ ഗർഭോദക സായി വിഷ്ണു വരുമ്പോ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ് ഗർഭോദക സായി വിഷ്ണു.
അപ്പൊ ഗർഭോദസായി വിഷ്ണു വരുമ്പോ അവിടെ മൊത്തം ഇരുട്ടാണ്. കാരണം നമ്മൾ മുമ്പേ തന്നെ നമ്മൾ പറഞ്ഞു ഈ മഹാതത്വം എന്നുള്ള ബ്ലാക്ക് ആവരണം കാരണം കൊണ്ട് താഴത്തേക്ക് ലൈറ്റ് വരില്ല എന്നുള്ളത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലെന്ന് പറയുന്നത് ഈ ഓരോ പ്രപഞ്ചത്തിനും 7 ലെയറുകളുണ്ട്. മേലെ 7 ആവരണങ്ങളുണ്ട്. ആ ആവരണങ്ങളുടെ ഉള്ളിലേക്കാണ് ഇത് വരുന്നത്. നമ്മളൊരു തേങ്ങ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാളികേരം. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് വരാനുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ, ഒരു ഷെല്ല് മാതിരിയല്ലേ പുറത്തുണ്ടാവുക. അതുപോലെ അപ്പൊ അതിന്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ അവിടെ ഫുള്ളി ഇരുട്ടായിരിക്കും. എന്നിട്ട് ഗർഭോദസായി വിഷ്ണു എന്ത് ചെയ്യുന്നു? തന്റെ ശരീരത്തിൽ, അത് എംറ്റിയാണ്, വാക്കുവായിട്ടാണ് ഉണ്ടാവുക. അവിടെ തന്റെ ശരീരത്തിലെ തന്നെ സ്വെറ്റ് അത് വെച്ച് കഴിഞ്ഞിട്ട് പകുതി ആ പ്രപഞ്ചത്തിനെ നിറയ്ക്കുകയാണ്. അതാണ് ഗർഭ ഓഷ്യൻ എന്ന് പറയുന്നത്. ആ ഓഷ്യനിലാണ് ഈ ഗർഭോദസായി വിഷ്ണു ശയിക്കുന്നത്. കൂടെ ലക്ഷ്മി ദേവി ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ്? എന്നിട്ട് പ്രപഞ്ച സൃഷ്ടിപ്പ് കഴിഞ്ഞ് പ്രപഞ്ചത്തിനുള്ളിലേക്ക് ഗർഭോദസായി വിഷ്ണു വന്നു. എന്നിട്ട് അവര് വിഷ്ണു വന്നു കഴിഞ്ഞിട്ട് ഗ്ലാൻസ് ചെയ്യാണ്. ആ നോക്കലിൽ അങ്ങനെ നോക്കിയിട്ടാണ് ഈ പ്രകൃതിയിലുള്ള എല്ലാ വൈവിധ്യങ്ങളും വരുന്നത് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ഈ നമ്മളുടെ എന്താ പറയാ പല തരത്തിലുള്ളത്, അതായത് ഗ്രീനറി എല്ലാം വരുമല്ലോ ഓരോ ഇതിലും. അതെല്ലാം 14 ലോകങ്ങള് അങ്ങനെ എല്ലാം വരുന്നത് അതിനുശേഷമാണ്. അപ്പോൾ ബ്രഹ്മാവിന്റെ സൃഷ്ടി നടക്കും. ഗർഭോദസായി വിഷ്ണുവിന്റെ പൊക്കിൾക്കുടിയിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. എന്നിട്ട് ആ ബ്രഹ്മാവിന്റെ പൊക്കിൾക്കുടി എന്ന് ഗർഭോദസായി വിഷ്ണുവിന്റെ പൊക്കിൾക്കുടിയിൽ നിന്നും ആ താമരത്തണ്ടുണ്ട്. ആ താമരയിലാണ് ആരുണ്ടാവുന്നത്? ബ്രഹ്മാവ് ഉണ്ടാവുന്നത്. പക്ഷെ ആ താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ ഉള്ളത്. മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുണ്ട് മാതാജി. ഓക്കെ. നിങ്ങളിത് ഓൾറെഡി കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പൊ ഇത് 14 ലോകങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ നടുവിലത്തെ ലോകത്താണ് നമ്മളുള്ളത്, ഭൂലോകം എന്ന് പറയുന്നത്. അതിന് മേലെയുള്ളതെല്ലാം ഹയർ പ്ലാനറ്റ്സ് ആണ്, സ്വർഗ്ഗലോകങ്ങൾ എന്ന് പറയുന്നതാണ്. താഴെയുള്ളത് പാതാള ലോകങ്ങളാണ്. അകല, വിതല, സുതല, രസാതല, പാതാള എന്ന് പറഞ്ഞിട്ട് വരും. മേലെ നമ്മൾക്ക് മെഹർ ലോകം, പിതൃലോകം അങ്ങനെ ഉണ്ട്. മേലെ പോയി കഴിഞ്ഞാൽ ഏറ്റവും മേലെയുള്ളതാണ് ബ്രഹ്മലോകം എന്ന് പറയുന്നത്. ആ ബ്രഹ്മലോകമാണ് ബ്രഹ്മാവിരിക്കുന്ന ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ ഭൂലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മലോകാണ്, ബ്രഹ്മാവിന്റെ ലോകമാണ്. അതിന് സത്യലോകം എന്നും കൂടി പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇതിന്റെ ഇതെന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തേത് മഹാവിഷ്ണു മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. ഓരോ പ്രപഞ്ചത്തിലും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പെടുന്ന ഗർഭോദകസായി വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. ഓക്കെ, മൂന്നാമത്തെ മൂർത്തി. അപ്പൊ ഇനി എന്തായി? നമ്മുടെ ഇവിടെ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഓക്കെ, സൃഷ്ടി നടത്തിയ രൂപങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. അതിനൊരു ചൈതന്യം വരണം അല്ലെ? അതെങ്ങനെയാ വരുന്നത്? എല്ലാവരുടെ ആ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ആര് വരുന്നു? ക്ഷീരോദകസായി വിഷ്ണു. അത് ഗർഭോദകസായി വിഷ്ണുവിന്റെ അംശാവതാരാണ്. അപ്പം ക്ഷീരോദകസായി വിഷ്ണു ആയിട്ട് ആ ക്ഷീരോദകസായി വിഷ്ണു എല്ലാവരും ഉള്ളിലേക്കും പ്രവേശിക്കുകയാണ്. ക്ഷീരോദകസായി വിഷ്ണു എവിടെയാണ് ഉറങ്ങുന്നത്? പാൽക്കടലാണ് അല്ലെ? ക്ഷീര ഓഷ്യൻ നല്ല ഇതാണ്. ഓഷ്യൻ അല്ല, അവിടെ കടലാണ് ശരിക്കും പറഞ്ഞാല്. ആ പാൽക്കടലിലാണ് ആര്? ക്ഷീരോദകസായി വിഷ്ണു ഉള്ളത്. അത് ഈ ഗർഭോദകസായി വിഷ്ണുവിന്റെ ആ സമുദ്രത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾക്ക് ഇത് ഈ 3 വിഷ്ണു രൂപങ്ങളുള്ളത്. അപ്പൊ ആദ്യത്തെ എന്താണ്? കാരണോദകസായി വിഷ്ണുവിൽ നിന്ന് എല്ലാ പ്രപഞ്ചങ്ങളും വരുന്നു. അതിൽ ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്കും ഗർഭോദകസായി വിഷ്ണു വരുന്നു. എന്നിട്ട് ആ വൈവിധ്യങ്ങൾ ഫുൾ സൃഷ്ടിക്കുന്നു. അതിനുശേഷം എന്താണ്? ആ ഓരോ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ചൈതന്യമായിട്ട് ആര് വരുന്നു? ക്ഷീരോദകസായി വിഷ്ണു വരുന്നു. മനസ്സിലായോ? ഇതാണ് 3 വിഷ്ണു രൂപങ്ങൾ എന്ന് പറയുന്നത്. ഭഗവത് ശക്തികൾ ഇതിന്റെ ലക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷീഭാവന ഈ ഭൂതങ്ങൾ. അപ്പൊ ഇതിൽ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈതർ, ആകാശം എന്ന് പറയുന്നത് ആണ് ഏറ്റവും ആദ്യം വരുന്നത്. സൃഷ്ടി നമ്മൾ തുടങ്ങുക ആകാശത്തിൽ. നമ്മൾ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അതിൽ തുടക്കം വരുന്നത് ആകാശാണ്. അപ്പൊ ആ ഭൂമി നല്ല തുടങ്ങുന്നത് ആകാശത്തിൽ നിന്നാണ്. അപ്പൊ ആകാശമായിട്ട് കണക്ട് ചെയ്യുന്നത് ശബ്ദമാണ്. അപ്പം ഏതൊരു ജീവജാലങ്ങളെയും ആദ്യം ഒരു ജീവിയിലേക്ക് വരുന്നത് ശബ്ദമാണ്, അവസാനം വിട്ടുപോകുന്നത് ശബ്ദമാണ്. ആകാശം എന്ന് പറയുന്നത് ശബ്ദം. ഇനി വായു എന്ന് പറയുന്നതോ അതിലെന്താണ്? സ്പർശവും ഉണ്ട്, ശബ്ദവും ഉണ്ട്. മനസ്സിലാവുണ്ടോ? ഇനി അഗ്നി എന്ന് പറയുമ്പോഴോ അതിനൊരു രൂപമുണ്ട്, സ്പർശമുണ്ട്, ശബ്ദമുണ്ട്. ഇനി ജലം എന്ന് പറയുമ്പോഴോ
ശബ്ദം, സ്പർശം, രൂപം, രസം ഉണ്ട്. ഇനി ഭൂമി എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവുക? എല്ലാം ചേർന്നിട്ടാണ്, ഗന്ധം കൂടി ചേർന്നിട്ട്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ ഭൂമി എന്ന് പറയുന്നതാണ് എല്ലാം ഉൾക്കൊള്ളുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ 3 വിഷ്ണു മൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന ചിന്തകർക്കും പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഏതൊന്നിന്റെയും മൂലകാരണമായ കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മളുടെ മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്ക്, അതായത് ബാക്കി എങ്ങനെ നമ്മൾ റിസർച്ച് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലുണ്ട് നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാതെ, അതായത് ഏതെങ്കിലും ഒരു ചെടിയെ കുറിച്ചിട്ട് നമ്മൾ അറിയണമെങ്കിൽ അതിന്റെ വേര് തൊട്ട് നമ്മൾക്ക് അറിയണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് അതിന് പൂർണ്ണമായിട്ടുള്ള അറിവല്ല. അതാണ് പറയുന്നത്, മൂലകാരണമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാതെ നമ്മൾ എന്ത് അസംഷൻസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ശരിയായിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപരേയം വിധസ്തുന്യം പ്രകൃതിം വിത്തി മേ പരാം ജീവഭൂതാ മഹാഭാഗോ ഏതം ദാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇനിയിപ്പോ ഭൗതിക പ്രകൃതിയെ കുറിച്ചിട്ട് പറഞ്ഞു ഇപ്പോലെ. ഇനി എന്താണ്? അതില് ജീവനുള്ള ജീവഗണങ്ങളുണ്ട്, അവരെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല. ഈ ഭൗതിക ലോകത്തില് എത്ര ലക്ഷം തരാണ്? 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അല്ലെ? അപ്പൊ ആ ജീവിവർഗങ്ങളെല്ലാം എങ്ങനെയുള്ളതാണ്? അവരുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത്, ഓരോരുത്തരിലുമുള്ള ഓരോ ജീവികളിലുമുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതാംശമാണ്. അതുകൊണ്ട് തന്നെ അവരെന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്. നന്നായിട്ട് മനസ്സിലാക്കണം കേട്ടോ. ഇത് ഇതിനു മുമ്പത്തെ നിറയെ തവണ ഒരുപാട് പേരുടെ കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യം ആയതുകൊണ്ടാണ് അത് നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ ജീവഗണം, നമ്മളുടെ ആ ഒരു ഇതെന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്, ബാക്കിയെല്ലാം ജീവനില്ലാതെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? അധമശക്തിയാണ്. 3 പ്രകൃതി ഗുണങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, അത് അധമശക്തിയിലാണ് പറയുക. പക്ഷെ നമ്മൾ ജീവഗണങ്ങളെ വന്നിട്ട് ഉത്കൃഷ്ട ശക്തിയിലാണ് പറയുക. അപ്പൊ 2 തരത്തിലുള്ള ശക്തികളാണ് ഭഗവാന്, ഉത്കൃഷ്ട ശക്തിയും അധമശക്തിയും. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ഉത്തമ പ്രകൃതിയായ ജീവസത്തകളെ കൂടാതെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ടാണ് പരിമിതി ജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. അതായത് ഉത്തമ പ്രകൃതികളായിട്ടുള്ള ജീവിതസത്തകളെ കൂടാതെ പ്രവർത്തിക്കുക. ഈ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത് ഇവിടുത്തെ ജീവഗണങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ അതെന്താണ്? ഡള്ളാണ് അല്ലെ? ജഡവസ്തുമാരിയാണുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് തനിയെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ടാണ് പരിമിതി ജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ശാശ്വതാംശമാണ്, പക്ഷെ ഒരിക്കലും ഭഗവാന് തുല്യരല്ല. പക്ഷെ എന്താണ്? അഹം ബ്രഹ്മാസ്മി, ഞാനും ഭഗവാനും ഒന്ന് എന്നുള്ള ലെവലില് ചിന്തിക്കുന്ന ഒരു വാദമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭഗവാനാണ്, എന്താണ്, നമ്മൾ ഈ ഒരു ലൈഫ് കഴിഞ്ഞ ഭഗവാനിൽ ലയിക്കും എന്നുള്ള മാതിരിയുള്ള ആ ഒരു ഇത് അദ്വൈതികളാണ് അങ്ങനെ വാദിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ജീവസത്തകൾ അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാനിന്റെ തുല്യതരായതിനാൽ അവരുടെ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. പക്ഷെ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ. കാരണം എന്താണ്? ഭഗവാന്റെ അതേ ഗുണങ്ങളുണ്ട് അംശരൂപത്തില്, പൂർണ്ണരൂപത്തിലല്ല. അംശരൂപത്തിൽ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മളിൽ സന്നിഹിതരായതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്, എന്നാൽ ഭഗവാനല്ല. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണെന്ന് സ്പഷ്ടം. ഇനി ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. ഇത് 6ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഏതദ്യോനീനി ഭൂതാനി സർവാണീത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തദാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉദ്ഭവവും വിനാശവും ഞാൻ തന്നെയാണെന്ന് നിശ്ചയവും അറിയുക. അപ്പൊ എന്താണ്? ഇത് എല്ലാം സൃഷ്ടിച്ചതാരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾ കണ്ടുല്ലേ, ഗർഭോദകസായി വിഷ്ണു ത്രൂ നമ്മളെങ്ങനെ സൃഷ്ടി വന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാത്തിന്റെയും ഉദ്ഭവവും വിനാശവും ഞാൻ തന്നെയാണ്. എന്നാൽ അതിന്റെ നാശത്തിന്റെ സമയവും തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല.
നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഇപ്പൊ ചില ആൾക്കാരെ കാണാം. ഏതോ ഒരു ലെക്ചറിൽ നമ്മൾ കേട്ടതാണ്, ഞാൻ കേട്ടതാണ് കേട്ടോ. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരാളുടെ അവസ്ഥ എന്ന് പറയുന്നത്, അയാള് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് മരിക്കണം, ഏതോ വളരെ സങ്കടങ്ങൾ എന്ന് വിചാരിച്ചോളൂ, ഭൗതികമായിട്ടുള്ള ഏത് കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നില്ല, മരിക്കണം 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 എന്ന് മാത്രമാണ് ആഗ്രഹം. അത് കഴിഞ്ഞിട്ട് 9 തവണ അയാൾ ട്രൈ ചെയ്യും ഇത്ര, പലതവണ. എങ്ങനെ? പല മരങ്ങളുടെ ഇതില് കഴുത്തില് കയറിട്ട് തൂങ്ങി ഒക്കെ, ഫാനിന്റെ അവിടെ, ഏതും വർക്കൗട്ട് ആവില്ല. ഏതെങ്കിലും ആൾക്കാർ വരും, അയാളെ രക്ഷിക്കും, അയാൾക്ക് മരിക്കാൻ പറ്റില്ല. അവസാനം 9ാമത്തെ തവണ അയാൾ വിചാരിക്കും ഇനി എന്തായാലും ഒരു എക്സ്ക്യൂസും ഇല്ല, ഞാൻ എന്തായാലും മരിച്ചിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഒരു പ്ലാവിന്റെ നല്ല ഇതുള്ളത് നമുക്ക് നല്ല കയറൊക്കെ കൊണ്ടുവന്ന് മേലെ ചുറ്റി ഇയാൾ കഴുത്തിൽ തൂങ്ങി, കഴുത്തിൽ നന്നായിട്ട് കുരുക്കിട്ട് വലിക്കുമ്പോൾ എന്താ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ കൊമ്പുമ്മ ഇട്ടായിരുന്ന കയറിൻ്റെ ഉണ്ടല്ലോ, അത് വന്നു കഴിഞ്ഞിട്ട് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്തോ മിസ്റ്റേക്ക് കൊണ്ട് അത് ഇതായിട്ട് താഴെ വീഴാണ് ഇയാള് ആ മേലെന്ന്. എന്നിട്ട് അയാൾ മരിക്കില്ല എന്നുണ്ടാവും, ഫുൾ ബോഡി പാർട്ട് തണുന്ന്, എന്താ കോമ എന്ന് പറയാനില്ല, അയാൾ നല്ല കോൺഷ്യസ് ആണ്, സ്പൈനൽ കോഡ് മുഴുവൻ പോകും, എന്നിട്ട് കിടപ്പിലാവുകയാണ് ചെയ്യണേന്ന്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾക്ക് പോകണം എന്നുള്ള സമയമായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ അനുഭവിക്കേണ്ടത് മുഴുവനോട് അനുഭവിച്ചേ ആവണം എന്നുള്ളതാണ്. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാന്റെ ഇച്ഛയ്ക്ക് മേലെ നമ്മൾ ശ്രമിക്കാതിരിക്കുക ഒരു കാര്യങ്ങളും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഉദ്ഭവമായാലും വിനാശായാലും എല്ലാം ഭഗവാന്റെ കയ്യിലാണ്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും മൂലകാരണം. ജീവാത്മാവാകുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിന് അമ്പരചുംബിയായ ഒരു കെട്ടിടമോ വലിയൊരു ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം, എങ്കിലും അതിന് ഒരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കൂ? കാരണം നമ്മൾ എന്ത് സൃഷ്ടിച്ചു കഴിഞ്ഞാലും ഈ പ്രകൃതിയുടെ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടേതായിട്ട് എന്തെങ്കിലും നമ്മൾക്ക് ഇൻവെന്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഇവിടുത്തെ കെമിക്കൽ സാധനങ്ങൾ, ഓക്കെ, ഓക്സിജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, എന്തെങ്കിലും അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് വേണമെങ്കിൽ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, പല കെമിക്കൽസ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? ഓക്സിജൻ നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാക്കാനായിട്ട്, കാർബൺ ഡൈ ഓക്സൈഡ് കാർബണും ഓക്സിജനും ചേർത്ത് വെച്ച് ഉണ്ടാക്കാന്ന് വിചാരിക്കും, കാർബൺ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മൂലകങ്ങൾ ഒരിക്കലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല, കാരണം അത് പ്രകൃതിയിലുണ്ട്. അതിനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കോമ്പിനേഷൻസ് നമുക്ക് ട്രൈ ചെയ്യാമെന്നല്ലാതെ പ്രകൃതിദത്തമായിട്ടുള്ള ഏത് കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഒരാൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഒരിക്കലും ഒരാൾക്ക് പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം കല്ലും മണ്ണൊക്കെ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കല്ലും മണ്ണൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിനെ നമുക്ക് ഷേപ്പുകൾ കൊണ്ടുവരാം, അത്രേ പറ്റൂ. പക്ഷെ എങ്ങനെ ആ കല്ല്, ഒറിജിനൽ ആ കല്ലിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. മത്ത പരതരം ഞാന്യ കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠനമായ ഒരു സത്യമില്ല, ഒത്തുകൾ തൂലിമേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നമ്മളെല്ലാം കാണുന്നുണ്ട്, ഒരുപാട് നക്ഷത്രങ്ങൾ കാണുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ അതൊക്കെ എങ്ങനെയാണ് അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്? താഴെ വീഴുന്നില്ലല്ലോ. അപ്പൊ എന്താണ് അതിനെ പിടിച്ചു നിർത്തുന്നത്? അതാണ് പറയുന്നത്, എന്താണ്, നമ്മൾക്ക് ഒരു മാല, ഭംഗിയുള്ള ഒരു മാല കാണുമ്പോൾ അതിൽ കുറെ മുത്തുകൾ നമ്മൾക്ക് ഓർത്തു വെച്ചിരിക്കുന്ന മാതിരി കാണാം, പക്ഷെ അതിന്റെ ഉള്ളിലുള്ള നൂല് നമ്മൾക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല അല്ലെ? അത് ഇൻവിസിബിൾ ആണ്. അതുപോലെ തന്നെയാണ്, ഹരേ കൃഷ്ണ, അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നും എന്താണ്, അതിനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതാണ് ഇപ്പൊ ഭൂമിയുടെ ആ ഒരു ആക്സിസ് ഉണ്ട് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ അത് ഭഗവാന്റെ കൈകളാണ് എന്നാണ് പറയുന്നത്. ഞാനാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് പറയുകയാണ് ഭഗവാൻ. സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എത്ര കാലമായി എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ എത്രയോ കോടാനുകോടി വർഷങ്ങളായി പ്രപഞ്ചം സൃഷ്ടിച്ച മുതല് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? ഭൂമി അതേ പൊസിഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്, നമ്മളുടെ ഡേ ടൈം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് എല്ലാം കറക്റ്റ് അതേ സമയത്ത് ഉദിക്കുന്നതായാലും ശരി, അസ്തമിക്കുന്നതായാലും ശരി, അത് കാലങ്ങൾക്കനുസരിച്ച് കറക്റ്റായിട്ട് അത് ഒരു റുട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ കണക്കുകളിൽ ഒരിക്കലും തെറ്റുകളില്ല, നമ്മളുടെ കണക്കുകളിലാണ് തെറ്റുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ
കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവത്ഗീത സിദ്ധാന്തിക്കുന്നത്. ഈശ്വര കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദമൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ്. ആദ്യത്തെ ജീവാത്മാവ് എന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യന്മാരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയൂ. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇത്രയും വലിയ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തില് നമ്മൾ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥാനം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നിൽക്കുമ്പോ നമ്മുടെ മുമ്പിൽ ഒരു ഉറുമ്പിനെ നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ ഉറുമ്പിന് അത്രയും ഇൻസിഗ്നിഫിക്കന്റ് ആണ് അല്ലെ. നമ്മൾ നടക്കുമ്പോ നമ്മുടെ ഒരു ചെരുപ്പിന്റെ അടിയിൽ എത്രയോ ഉറുമ്പുകൾ ചതഞ്ഞറിഞ്ഞു പോകുന്നുണ്ടാവും. ചെറിയ ഉറുമ്പുകൾ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾക്ക് ഓരോന്ന് നോക്കി നടക്കാനായിട്ട് സാധിക്കില്ലല്ലോ. നമ്മൾ അതിനെ കുറിച്ച് എപ്പോഴെങ്കിലും വില വെക്കാറുണ്ടോ? ഇല്ല. പക്ഷെ നമ്മളെന്ന് ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ എങ്ങനെയാ വെച്ചേക്കണത്? ഈ ലോകത്തിനെ നിയന്ത്രിക്കുന്നത് ഞാനാണെന്നുള്ള ഭാവമാണ് എനിക്ക് വരുന്നത് അല്ലേ. പക്ഷേ ഈ വലിയ പ്രപഞ്ചത്തില് നമ്മൾ ഒരാൾ നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഇത് എന്താ നമ്മളുടെ ഒരു സ്ഥാനം ഉള്ളത് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കണികാന്ന് പോലും നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ നമ്മളൊക്കെ നമ്മളുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് അത്രയും തുച്ഛമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പോഴാണ് ആ പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണ്ണമായിട്ടുള്ള ആ വിഭൂതികൾ മനസ്സിലാക്കുമ്പോൾ, ഈ പ്രപഞ്ച സൃഷ്ടി എങ്ങനെ നിലനിൽക്കുന്നു നമ്മൾ ആലോചിക്കുമ്പോൾ, അപ്പോഴാണ് നമ്മൾ ഒന്നുമല്ല നമ്മൾക്ക് മനസ്സിലാവുക. ആ അറിവാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക എന്താണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഒരു ഭഗവാന്റെ സേവകൻ മാത്രമാണ് എന്ന് പറയുന്നതാണ്. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഇനി പറഞ്ഞു തരികയാണ് ഭഗവാൻ, എങ്ങനെ എന്നെ നിങ്ങൾക്ക് അറിയാം എന്നുള്ളത്. ഭഗവാനെ നമ്മൾക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? എന്താണ് പ്രൂഫ് ഭഗവാൻ ഉണ്ട് എന്നുള്ളത്? ഈ ഭഗവത്ഗീതയും ഭാഗവതവും ഇല്ലാതെ നമ്മൾക്ക് എങ്ങനെ ഭഗവാനെ അറിയാം? ഭഗവാൻ പറഞ്ഞു തരികയാണ് എങ്ങനെ. രസോഹം അപ്സു കൗന്ദേയ. നമ്മൾ ദാഹിച്ച് വലഞ്ഞു വരുമ്പോ നമ്മൾക്ക് അത്രയും ദാഹമാണ്. നമ്മൾക്ക് എന്ത് വേണം? വെള്ളം തന്നെ കിട്ടണം അല്ലെ. വേറെ എന്തുണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദാഹം മാറും? ഇല്ല. നമ്മൾ എത്ര പാലോ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓപ്റ്റ് ചെയ്യുക എന്താണ്? അര ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്നിട്ടാവാം എന്നാണ്. ആ ദാഹിച്ച് വരുമ്പോഴത്തെ ആ ജലത്തിന്റെ ഒരു സ്വാദുണ്ടല്ലോ, അതാണ് പറയുന്നത് ജലത്തിലെ രസം എന്ന് പറയുന്നത്. രണ്ടാമതൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ജലം ഇല്ലാന്നിക്കുക, വെള്ളം ഇല്ലാന്നിക്കുക ഒരു കണ്ടീഷൻ. അപ്പോഴാണ് നമുക്ക് വെള്ളത്തിന്റെ വില അറിയാം. എന്തായിരിക്കും അവസ്ഥ? നമ്മളുടെ ഈ ശരീരം എങ്ങനെയുണ്ടാവുക വെള്ളമില്ലെങ്കിൽ? വെള്ളമാണ് നമ്മുടെ ശരീരത്തിൽ, ഓരോരുത്തരുടെ ശരീരത്തിലും ഒരു 70% മേലെ എന്താ ഉള്ളത്? വെള്ളമുള്ളത്. ആ വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇത്രയും വെയിറ്റോട് കൂടിയിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്, 50 കിലോ 60 കിലോ വെയിറ്റില്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മളുടെ ദേഹത്തിലെ വെള്ളം മുഴുവൻ ഡ്രൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 കിലോ ഉണ്ടാവുള്ളൂ. മനസ്സിലാക്കണം. അതാണ് നമ്മളുടെ ഇപ്പൊ നമ്മൾ കരിച്ചു കഴിയുമ്പോൾ, നമ്മുടെ ഒരു ഡെഡ് ബോഡി കരിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് എത്ര ചാരം കിട്ടും അവിടെ നിന്ന്, ക്രിമറ്റോറിയിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ ആർക്കെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഒരു കുടത്തിൽ കുറച്ച് തരും അല്ലെ, ഒരു 1 കിലോ 2 കിലോ. ഈ 50 കിലോ കത്തിയിട്ട് ബാക്കിയുള്ള നടന്ന് ആലോചിക്കണം അത്. അപ്പം എന്തുമല്ലാണ് നമ്മുടെ ജീവിതം ഓടുന്നത്? വെള്ളമാണ്. എല്ലാത്തിനും ടേസ്റ്റ് തരുന്നത് ജലമാണ്. അപ്പൊ നമ്മുടെ ഓരോ ഭക്ഷ്യവസ്തുക്കൾ എടുത്തു കഴിഞ്ഞാലും വെള്ളത്തിന്റെ അംശം ചേരുമ്പോഴാണ് അതിന്റെ സ്വാദം നമ്മൾക്ക് അറിയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രസോഹം അപ്സു കൗന്ദേയ. പിന്നെന്താണ്? സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഇല്ലെങ്കിൽ എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് പകലില്ലെങ്കിൽ ഒരു അവസ്ഥ എന്താ ആലോചിക്കുക. അപ്പൊ എന്തിനാ പകല്? നമ്മൾക്കിപ്പോ എന്താ വൈദ്യുതിയില്. പക്ഷെ വൈദ്യുതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വളരുമോ? ഇല്ല. ചന്ദ്രന്റെ വെളിച്ചവും ആവശ്യമാണ്, സൂര്യപ്രകാശവും ആവശ്യമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഫോട്ടോസിന്തസിസ്? എന്താണ് നമ്മൾ പഠിച്ചത്? സസ്യങ്ങളില് ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഹീമോഗ്ലോബിൻ എവിടെ നിന്ന് വരണത്? നമ്മൾ അതിൽ ചേർത്തിട്ടാണ് വരണത് അല്ലെ. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ അതിൽ നിന്നാണ്, അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ആണ് എടുക്കുന്നത് ഫോട്ടോസിന്തസിസിന്റെ സമയത്ത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ പ്രകാശം ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് ജീവജാലങ്ങൾക്ക് ഇവിടെ നിലനിൽപ്പില്ല. സൂര്യപ്രകാശം ഇല്ല എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ. കാരണം ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, ചെടികൾ ഉണങ്ങിപ്പോകുന്നു. പിന്നെ എന്ത് നിലനിൽപ്പാണുള്ളത് ഈ പ്രപഞ്ചത്തിന്? അതുപോലെ തന്നെയാണ്
നമ്മളുടെ ഒരുപാട് കേടുവന്ന സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്ത സാധനങ്ങൾ തന്നെ ആവട്ടെ, ഒരു ദിവസം നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടുവന്നു പോകും അല്ലെ, അതിന്റെ സ്മെല്ല് മാറാൻ തുടങ്ങും. അത് എങ്ങനെയാണ് അതിനെ ശുദ്ധീകരിക്കുന്നത്? എന്താണ്? സൂര്യപ്രകാശമാണ്. നമ്മളതിന് പുറത്ത് നമ്മൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാല് ആ ഒരു 1-2 ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ട് അത് മുഴുവൻ എന്തായും ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ ജലാംശം എല്ലാം നീക്കി ബാഷ്പീകരിച്ച് കളഞ്ഞു കഴിഞ്ഞ് അതിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ സ്മെല്ല് ഇല്ലാതാവാണ്. ഒരു എലി ചത്ത് കഴിഞ്ഞു കഴിഞ്ഞാലും 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ സ്മെല്ല് നമ്മൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് എന്താണ്? സൂര്യപ്രകാശമാണ്. അപ്പൊ നമ്മുടെ ഓരോ ഇതും ഭഗവാനെ ആ വില നമ്മൾക്ക് അറിയണം. വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഞാനാണ് എന്നാണ് പറയുന്നത്. ഒരു പുരുഷന്റെ പൗരുഷം എന്ന് പറയുന്നത് എന്താണ്? അടുത്ത ജനറേഷൻ ഉണ്ടാവണം അല്ലേ. പുണ്യോ ഗന്ധ പൃഥിവിയാം ച തേജശ്ചാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്തിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെ. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധമായി, അതിന് മഴ, ഏറ്റവും ആദ്യത്തെ ഒരു മഴ പെയ്യുമ്പോ ആ ഭൂമിയിൽ നിന്ന് ഒരു ഗന്ധം വരുമ്പോഴേ എത്ര നന്നായിട്ടുണ്ടാവും അത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ആ പുണ്യഗന്ധമായിട്ട് തീയിലെ ചൂടായിട്ട്, തീയിലെ ചൂടില്ലെങ്കിലോ അഗ്നി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ്, എന്തെങ്കിലും നമ്മൾക്ക് പാകം ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. രണ്ടാമതോ നമ്മൾക്ക് ഡൈജഷനോ, ആ അഗ്നിയും ജഠരാഗ്നി എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി ജീവജാലങ്ങളിലെല്ലാം ജീവൻ ഭഗവാൻ ഇല്ലെങ്കിൽ എന്താണ്? നമ്മളെല്ലാം ജഡവസ്തുവാണ് അല്ലെ. തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെ. മാലിന്യം തീണ്ടാത്ത മൗലികമായ സർവഭൂതവ്യാപ്തമായ ഗന്ധമത്രേ കൃഷ്ണൻ. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവഭൗതിക മൂലകങ്ങളും കൃഷ്ണനിൽ നിന്നുള്ളവാകുന്നുവെന്നും കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ബീജം മാം സർവഭൂതാനാം വിത്തി പാർത്ഥ സനാതനം ബുദ്ധിമതാസ്മി തേജസ്സിനാമകം പുത്ര. സർവ്വജീവജാലങ്ങളുടെയും ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. പ്രപഞ്ചത്തിലെ ജീവിവർഗങ്ങൾ 84 ലക്ഷം, ഇവയുടെ എല്ലാം ആദിമ ബീജം കൃഷ്ണനാണ് അല്ലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ എങ്ങനെയാണ് വന്നത്, സൃഷ്ടി വന്നത് എങ്ങനെയാണ്? ഭഗവാൻ ഗ്ലാൻസ് ചെയ്തിട്ടാണ് അല്ലെ. അപ്പൊ എന്താണ്? ബ്രഹ്മാവ് വരുന്നു. ബ്രഹ്മാവിൽ ത്രൂ നമ്മുടെ രണ്ടാമത്തെ സൃഷ്ടിയാണ്. ഏറ്റവും ആദ്യം പ്രപഞ്ച സൃഷ്ടിച്ചത് കാരണോദകസായി വിഷ്ണു ആണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഗർഭോദകസായി വിഷ്ണു അതിൽ നിന്നാണ് ഈ ഭൗതിക വിദ്യങ്ങളെല്ലാം വന്നത്. ഇനി ഈ 84 ലക്ഷം നിങ്ങളുടെ ആദിബീജം എങ്ങനെയാണ്? കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മളുടെ ഇതിൽ വന്നിട്ട് ഗർഭോദകസായി വിഷ്ണു അല്ലെങ്കിൽ കാരണോദകസായി വിഷ്ണു. അത് പ്രകൃതിയെ വീക്ഷിക്കുകയാണ്. ഗ്ലാൻസ് ചെയ്താൽ മതി അവർക്ക്. ആ ഗ്ലാൻസിൽ കൂടി എന്താ ഉണ്ടാവുന്നത്? അത്രയും ബീജങ്ങൾ, അത്രയും ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ബ്രഹ്മം അവ്യക്തഗതവും പരബ്രഹ്മം വ്യക്തിഗതവുമാണ്. അവ്യക്തഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ ബ്രഹ്മം അവ്യക്തിഗതവും പരബ്രഹ്മം വ്യക്തിഗതവുമാണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മം എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? പ്രകൃതി, അതായത് ഭഗവാന്റെ പുറത്തുള്ള ഒരു പ്രകാശത്തിനെയാണ് നമ്മൾ സാധാരണ അവ്യക്തഗതമായിട്ട് പറയുക കേട്ടോ. ഇനി പരബ്രഹ്മം എന്ന് പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഭഗവാന്റെ രൂപത്തിലാണ്. അത് വ്യക്തിഗത രൂപമാണ് അല്ലെ പരബ്രഹ്മം എന്ന് പറയുന്നത്. അവ്യക്തഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. ബുദ്ധി ഇല്ലെങ്കിൽ ആർക്കും പ്രവർത്തിക്കാനാവില്ല. താനാണ് ബുദ്ധിക്ക് കാരണമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിഹീനർക്ക് ഭഗവാൻ കൃഷ്ണനെ അറിയാൻ കഴിയില്ല. അപ്പൊ എന്താണ്? ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബുദ്ധി ഇല്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ എന്താണ്? അതിനുവേണ്ടി ശ്രമിക്കണം. അപ്പൊ ആ ബുദ്ധി ആര് തരണം? ഭഗവാൻ തരണം നമ്മൾക്ക്. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം ധർമ്മ വിരുദ്ധഭൂതേഷു കാമോസ്മി പരദർശപ. അല്ലയോ പരദർശപ, ഞാനാണ് ബലവാന്മാരുടെയും കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ എന്താ പറയുന്നത്? ബലവാന്മാരുടെ ബലം എന്ന് പറയുന്നത് ഞാനാണ്. കാമരാഗ വിവർജിതമായ എല്ലാം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാനാണ്. എല്ലാം ഭഗവാനാണ് എന്ന് പറയാണ്. ധർമാനുസൃതമായ ലൈംഗിക ജീവിതം സന്താന ഉൽപാദനത്തിന് വേണ്ടിയാണ്. പിന്നീട് മക്കളിൽ കൃഷ്ണാബോധം ഉളവാക്കുന്നതും അച്ഛനമ്മമാരുടെ കടമയാണ്. അപ്പൊ എന്തിനാണ് ഒരു വിവാഹ ജീവിതം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? സന്താന ഉൽപാദനത്തിന് വേണ്ടി മാത്രമാണ്. അത് എൻജോയ്മെന്റിന് വേണ്ടിയിട്ടുള്ളതല്ല. എന്താണ് അവരുടെ ഡ്യൂട്ടി? ഒരച്ഛനെയും അമ്മയുടെയും മക്കളെ കൃഷ്ണാബോധം ഉളവാക്കി വളർത്തുക എന്നുള്ളതാണ്. അതാണ് ഭഗവത്ഗീത നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ശ്ലോകം. യേ ചൈവ സാത്വികാ ഭാവ രാജസാ
സാശ്ചയേ മത്ത ഏവേദി താൻ വിധീനത്വകം തേഷു തേമയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ എന്താ പറയുന്നത്? 3 പ്രകൃതി ഗുണങ്ങൾ. ഇനിയിപ്പോ നമ്മൾ ഭൗതിക പ്രകൃതിയെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ. ഇപ്പൊ 24 മൂലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇനി എന്താണ് അതില് 24ാമത്തെ ആയിട്ടാണ് എന്ത് വരുന്നത്? 3 പ്രകൃതി ഗുണങ്ങൾ വരുന്നത്. അതേതാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതെല്ലാം എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. എന്റെ ശക്തി തന്നെയാണ്, ബഹിരംഗ ശക്തിയാണ് ഭഗവാന്റെ. അതാണ് ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, അങ്ങനെയാണ് പറയുക. അതിൽ ബഹിരംഗ ശക്തിയിലാണ് ഈ പ്രകൃതി ഗുണങ്ങളൊക്കെ വരുന്നത്. നമ്മളുള്ളത് തടസ്ഥ ശക്തിയിലാണ്. മാർജിനൽ പൊട്ടൻസി എന്ന് പറയും. അപ്പൊ ഇന്റേണൽ പൊട്ടൻസി എന്ന് പറയുന്നതാണ് അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുന്നതാണ് യോഗമായ. ബഹിരംഗ ശക്തി എന്ന് പറയുന്നതാണ് മഹാമായ. മഹാമായ ദുർഗാദേവി ആയിട്ടാണ് നമ്മൾ പറയുക. ആൻഡ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാദേവിയാണ് യോഗമായ എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ യഥാർത്ഥ പൊട്ടൻസി എന്ന് പറയുന്നത്. അതായത് അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ശരിക്കും ഭഗവാന്റെ ആത്മീയ ഗുണം എന്ന് പറയുന്നതാണ് യോഗമായ. അതാണ് രാധാദേവി, ക്ലാദിനി പൊട്ടൻസി എന്ന് പറയും. നമ്മളുള്ളത് തടസ്ഥ ശക്തിയിലാണ്. നമ്മുടെ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുണ്ടെങ്കിൽ കാറ്റ് ഓൺ ദ വാൾ എന്ന് പറയില്ലേ, നമുക്ക് അങ്ങോട്ടും ചാടാം ഇങ്ങോട്ടും ചാടാം. അതിനുള്ള മൈന്യൂട്ട് ഇൻഡിപെൻഡൻസ് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്താവാം? നമ്മൾ ആത്മീയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് യോഗമായിലേക്ക് പോവാം. അതല്ലാന്നുണ്ടെങ്കിലോ എല്ലാ ഭൗതിക കാര്യങ്ങളും മുഴുകി എന്തിലേക്ക് വരാം? ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ട്രാപ്പിൽ പെട്ട് അതപ്പതിച്ചും പോവാം. അപ്പൊ രണ്ടും നമ്മൾക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ എന്നാലോ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല, ഭഗവാൻ എല്ലാത്തിനും അതീതനാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ് കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അതീതനല്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിവിധ സവിശേഷതകളിൽ ഒന്നാണിത്. ഭഗവാൻ നിർഗുണനാകുന്നു. അപ്പൊ ഭഗവാൻ നിർഗുണനാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാന്റെ ഗുണങ്ങൾ ഇല്ല എന്നല്ല കേട്ടോ. എല്ലാ ഗുണങ്ങളും ഭഗവാൻ ഉൾക്കൊള്ളുന്നു. എന്നാൽ ഏത് ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഗുണങ്ങൾക്ക് അതീതനായത് കൊണ്ടാണ് നിർഗുണൻ, അല്ലാണ്ട് ഗുണങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല. നമ്മളും പറയണ്ടല്ലോ, അപ്പൊ 6 ഗുണങ്ങൾ, 6 സവിശേഷ ഗുണങ്ങൾ ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഗുണമൈർഭാവൈർ ഏഭി സർവമിതം ജഗത് മോഹിതം നാഭിജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങളാൽ സത്വം, രജസ്, തമസ് വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി. ഓക്കെ, ഒരു ശ്ലോകം കൂടി ഉള്ളൂ, അവസാനിപ്പിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ 3 ഗുണങ്ങളിലും ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഏതിനെങ്കിലും ഉള്ളിലാണ് നിൽക്കും, അടിയിലുള്ളതാണെങ്കിലും. ഇപ്പൊ ഒരു മഞ്ഞ കണ്ണട നമ്മൾ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. നമ്മളൊരു വെളുത്ത പ്രതലത്തിന് എങ്ങനെയാ കാണുക? മഞ്ഞ കളറായിട്ട് കാണും. നമ്മള് റെഡ് കളറിൽ ഒരു സ്പെക്ട് വെച്ചിട്ടുണ്ടെങ്കിലോ റെഡ് കളറായിട്ട് കാണും അല്ലെ. പക്ഷെ അതിന് യഥാർത്ഥ ആ പ്രതലം എന്ന് പറയുന്നത് എന്താ കളറ്? വെള്ളയാണ്. നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് വേണം? ആ കണ്ണട മാറ്റണം. ആ സ്പെക്സ് കളർ ഗ്ലാസ് മാറ്റി കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ എന്താണ് ആ കളർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്? ഇത് അതുപോലെയാണ്. നമ്മൾ 3 ഗുണങ്ങളുടെ ഉള്ളിലിരിക്കുമ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് ശരിയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എപ്പോഴും ഓരോരുത്തരും എന്താ വിചാരിക്കുന്നത്? ഞാൻ ചെയ്യുന്നത് ശരിയാണ്, അപ്പൊ തെറ്റാണെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റെന്നുള്ള ലെവലല്ലേ നമ്മൾ കാണുക. പിന്നെ ആരെങ്കിലും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ഓ ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തു നമ്മൾക്ക് മനസ്സിലാവുക അല്ലെ. അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ 3
ഗുണങ്ങളുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ഭഗവാൻ 3 ഗുണങ്ങൾക്കും അതീതനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളോ ഈ ഒരു കളർ ഗ്ലാസ് വെച്ച മാതിരി നമ്മുടെ പുക മൂടിയിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. സത്വഗുണം മാത്രമുള്ളവരെ ബ്രാഹ്മണരെന്ന് വിളിക്കുന്നു. രജോ ഗുണത്തിലുള്ളവരെ ക്ഷത്രിയരായും, രജസ് തമോ ഗുണത്തിലെ അതീതരായവരെ വൈശ്യരായും, തമോ ഗുണം മാത്രമുള്ളവരെ ശൂദ്രരായും പറയുന്നു. അപ്പൊ സാധാരണ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രാഹ്മണര് സത്വഗുണമുള്ള ആൾക്കാരാണ്. കാരണം അവർ വേദജ്ഞാനമുള്ള ആൾക്കാരാണ്. അവര് തെറ്റും ശരിയും തിരിച്ചറിയാൻ സാധിക്കുന്ന ആൾക്കാരാണ്. ക്ഷത്രിയർ എന്ന് പറഞ്ഞാലോ രജോ ഗുണത്തിലുള്ള ആൾക്കാരാണ്. അവരാണ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആൾക്കാര്, അല്ലെ? നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ വേർതിരിക്കാൻ പറ്റില്ല. കലിയുഗത്തില് രജസ് തമോ ഗുണം ഉള്ളവരാണ് വൈശ്യർ. വൈശ്യർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സത്യസന്ധരായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാരണം എന്താണ്? അവർ ബിസിനസ് ക്ലാസ് ആണ്. ഒരു ബിസിനസ് പൂർണ്ണ സത്യസന്ധമായിട്ട് നമുക്ക് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് എന്തായാലും ഒരു ഗ്രേ കളർ ഉണ്ട്. അതായത് തമോ ഗുണം എന്തായാലും അവരിൽ ഉണ്ടാവണം എന്നാലാണ്. കാരണം എല്ലാം എന്താണ്, ഞാൻ 5 രൂപയ്ക്ക് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് 5 രൂപയ്ക്ക് ഞാൻ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കൂ? ഇല്ല. ആൻഡ് ദേ ഹൗ ടു, അവരാണ് മറ്റുള്ളവരൊക്കെ പണം എത്തിക്കുന്നത് ആക്ച്വലി ആ ക്ലാസ്. അപ്പൊ എന്തായാലും അതിന്റെ ഇതിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും തമോ ഗുണത്തിനും രജോ ഗുണത്തിനും അടിമപ്പെട്ടവരാണ്. ഇനി ശൂദ്രരെ എന്തുകൊണ്ടാണ് തമോ ഗുണം മാത്രമായിട്ട് പറയുന്നത്? അവരെല്ലാം തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടല്ല, അവർക്ക് ബുദ്ധി കുറവാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, മറ്റുള്ളവർ എന്ത് പറയണു അത് റിപ്പീറ്റ് ചെയ്യുക മാത്രമാണ് അവർ ചെയ്യുക. അവരുടെ ബുദ്ധി ഒരിക്കലും അവിടെ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് തമോ ഗുണം എന്ന് പറയുന്നത് കേട്ടോ ഇവിടെ. അല്ലാണ്ട് അവരെല്ലാം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണ്, അങ്ങനത്തെ അർത്ഥത്തിലല്ല ഇവിടെ തമോ ഗുണം വരുന്നത്. അപ്പൊ ത്രിഗുണങ്ങളാൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും സർവേശ്വരനുമാണെന്ന് അറിഞ്ഞുകൂടാ. പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾക്കും അതീതമാണ് കൃഷ്ണാവബോധം. അപ്പൊ എന്താണ്, യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ ഈ ഗുണങ്ങൾക്ക് മേലെ നമ്മൾ അറിയാതെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ 3 ഗുണങ്ങൾക്ക് മേലെ നമ്മൾ പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇന്നത്തെ ലാസ്റ്റ് ശ്ലോക. ദേവികേഷാ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, എല്ലാം എന്താണ്, ഭഗവാൻ നമ്മളൊക്കെ ശാശ്വതാംശമാണെന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ആ ഗുണങ്ങളില്ലാത്തത്? ഈ 3 പ്രകൃതി ഗുണങ്ങൾ മൂടിയിരിക്കുന്ന കാരണം കൊണ്ട്. ഉപാധിബദ്ധനായ ആത്മാവിനെ നിത്യബദ്ധൻ എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്തിലുള്ള നമ്മളുടെ ഓരോ ജീവാത്മാവിനെയും എന്താ പറയാ, നിത്യബദ്ധ. ആക്ച്വലി നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിത്യസിദ്ധയാണ്. 2 കാറ്റഗറിയാണ്, നിത്യബദ്ധ, നിത്യസിദ്ധ. സിദ്ധ ആത്മീയ ലോകത്തിലുള്ള ആൾക്കാരാണ് നിത്യസിദ്ധ എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഒരിക്കലും പ്രകൃതി ഗുണങ്ങളുടെ ബാധിപ്പില്ല. അപ്പൊ അവർക്ക് എല്ലാത്തിനും വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഭഗവാനായിട്ട് കാണാനായിട്ട് സാധിക്കും. തെറ്റും ശരിയും കറക്റ്റായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ആ കഴിവില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഒരു യെല്ലോ കളർ ആണെന്നുണ്ടെങ്കിൽ യെല്ലോ കളർമാരെല്ലാം നമ്മൾക്ക് കാണുക. ആ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്, മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഗുണം എന്ന വാക്കിന് കയർ എന്നും അർത്ഥമുണ്ട്. ബദ്ധനായ ജീവൻ വ്യാമോഹത്തിന്റെ പാശങ്ങളാൽ കെട്ടിവരിയപ്പെട്ടിരിക്കുകയാണ്. അതാണ് അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള 3 കയർ കൊണ്ട് നമ്മളെ കെട്ടി വെച്ചിരിക്കുകയാണ്. ആ കെട്ട് മുറിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതി നേടാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമ്മൾ സ്വയം സമർപ്പിക്കുക. കാരണം ഭഗവാന് മാത്രമാണ് ആ കെട്ട് അറക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഈ ഭൂമിയിലുള്ള ബ്രഹ്മാവടക്കം ഏറ്റവും ശ്രേഷ്ഠനായുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവടക്കം എല്ലാവരും ഈ 3 പ്രകൃതി ഗുണങ്ങളെ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ബാക്കിയുള്ളവരെ കെട്ട് മുറിക്കാൻ പറ്റില്ല. നമ്മൾ ഓൾറെഡി കെട്ടിലല്ല ഇരിക്കുന്നത്. മാമേവ എന്ന വാക്കുകൾ പ്രാധാന്യം അർഹിക്കുന്നു. മാം എന്നാൽ കൃഷ്ണനെ, വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക, ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല. ഇവിടെ എന്താ പറയുന്നത്? മാമേവ എന്നേണം, എന്നെ മാത്രം ആശ്രയിക്കുക എന്നാണ് പറയുന്നത് ആ ശ്ലോകം. ദേവികേഷ ഗുണമയി മമമായ ദുരത്യ മാമേവായേ പ്രപത്യന്തേ. കണ്ടോ, ദേവികേഷ, അതായത് ഈ മായയും എന്റെ തന്നെ ശക്തിയാണ്, അതിനെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. സോ എന്ത് ചെയ്യണം? വാമേവ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ.
എന്നുള്ളതാണ് പറയുന്നത്. വേറെ ദേവതമാരെയല്ല, എന്നെ മാത്രം ഈ ശ്ലോകത്തിൽ എടുത്തു പറയുന്നുണ്ട് ഭഗവാൻ. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സ്വയം സമർപ്പിക്കുന്നവർക്ക് നിഷ്പ്രയാസം എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കും. 3 പ്രകൃതി ഗുണങ്ങളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ഇത് നാളെ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. നമ്മുടെ ക്വസ്റ്റ്യൻസസ് നാളെ നോക്കാം. ക്വസ്റ്റ്യൻസസ് ഉണ്ടല്ലോ അല്ലേ? ഒരു റിവിഷന്മാർ വേണം. ഒരു 10 മിനിറ്റ് റിവിഷന്മാർ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കണോ? നോക്കാം. നിങ്ങൾ ഇരിക്കാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇരിക്കാം. ഒരു മിനിറ്റ് എടുക്കട്ടെ കേട്ടോ.